Hello friends, welcome back to Travel Techies. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വേളിയിലാണ്. ആക്ച്വലി നമ്മൾ വേളി ബീച്ചിലാണ് നിൽക്കുന്നത്. നമ്മൾ കയറിങ്ങ് വന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സ്റ്റാർട്ടിങ് തൊട്ടുണ്ട്. പഴയ വേളിയല്ല, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇവർ കുറേ റെനോവേഷൻസ് ഒക്കെ ചെയ്ത് ഒരു പുതിയ ലുക്കാണ് വേളിക്കുള്ളത്. അതുപോലെ വേളിയുടെ സ്പെഷ്യാലിറ്റി ഇപ്പൊ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. അതെ, പറയാതെ തന്നെ അറിയാം, മിനിയേച്ചർ ട്രെയിൻ. അപ്പോൾ അത് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കണ്ട. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരും. ഞങ്ങൾ കയറുന്ന തൊട്ട് ഈ വേളി ബീച്ച് എത്തുന്നവരെ ഉണ്ട്. ഇനി ബീച്ചിലെ കാഴ്ചകൾ ഞങ്ങൾ അവസാനം കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറാൻ പോവാണ്. അതെ, കിഡ്സിന് 5 രൂപ. വീഡിയോ ഷൂട്ടിങ്ങിനൊക്കെ വേറെ റേറ്റാണ്. അപ്പോൾ നമ്മൾ അതെ നോർമൽ ക്യാമറയ്ക്ക് റേറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 40 രൂപ കൊടുത്ത് 2 ടിക്കറ്റ് എടുത്ത് കയറാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ നവീകരിച്ച നമ്മുടെ വേളി ടൂറിസ്റ്റ് വില്ലേജ്. അതെ, നമുക്ക് കാണാം. ഇല്ലല്ലേ, ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. എൻട്രൻസും ഒക്കെ ഭയങ്കരമായിട്ട് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അടിപൊളി ഒരു ലുക്ക് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ ഒരു പുതുക്കി പണിഞ്ഞ ഇതാണ് കാണുന്നത്. ഇവിടെ മറ്റേ ഒരു ട്രെയിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ കിഡ്സിൻ്റെ ഒരു ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് നോക്കണം. നമുക്ക് എന്തായാലും ആദ്യം റൈറ്റ് സൈഡിലോട്ട് പോയി നോക്കാം. ഇതിനകത്ത് കുറേ ഏരിയ ഉണ്ട് ഇരിക്കാൻ, ചിൽഡ്രൻസ് പാർക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാം കാണിച്ചു തരാം. ഇവിടെ ഒരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണ്, ചിൽഡ്രൻസ് പാർക്കാണ്. ഇതാണ് നമ്മുടെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ. ദേ ഊഞ്ഞാലിലൊക്കെ ആടുന്നുണ്ട്. ദേ നമുക്കിവിടെ സ്ലൈഡുണ്ട്. ഇതാണ് നമ്മുടെ വേളി എന്ന് പറയുമ്പോഴേ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഈ ഒരു ശംഖായിരിക്കും, വേളി ടൂറിസ്റ്റ് വില്ലേജ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമുക്ക് അടുത്ത് പോയി കാണാം. പണ്ട് വരുമ്പോഴേ പണ്ട് ഇത്രയൊന്നും ഡെവലപ്ഡ് അല്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ വേളി പോകുന്ന ഫ്രണ്ട്സ് പറയുമ്പോഴേ ആദ്യം ഓർമ്മ വരുന്നത് ഈ ഒരു ശംഖിൻ്റെ ഫോട്ടോ ആണ്. ഇത് നമ്മുടെ ട്രെയിനിൻ്റെ ട്രാക്ക് കാണാം. ഫങ്ഷനിലാണോ എന്ന് അറിയില്ല. നമുക്ക് എന്തായാലും അപ്പുറത്ത് പോയി ശംഖിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അതാണ് വേളിയിൽ വന്ന് ആദ്യം ചെയ്യേണ്ട പരിപാടി. അപ്പോൾ ഇതാണ് നമ്മുടെ ശംഖ്. വേളി എന്ന് പറയുമ്പോഴേ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഈ ഒരു ഇതായിരിക്കും, ഈ ഒരു ഫോട്ടോ ആയിരിക്കും. ഇപ്പം മേ ബി ട്രെയിനൊക്കെ ഉണ്ടാവും. ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറണം. അതിന് സ്പെഷ്യൽ ടിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നോക്കിയിട്ട് പറയാം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഒരു വ്യൂ പോയിന്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ടേ പോകാറുള്ളൂ. ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കണം, അടിപൊളിയായിട്ടില്ല. ഇതാണ് വേളിയുടെ ഒരു മെയിൻ എന്താ പറയുക ലാൻഡ് മാർക്ക്, അല്ലെങ്കിൽ ഒരു വേളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ വരുന്ന ഒരു ശംഖ്. ഇതെനിക്ക് തോന്നുന്നു കാനായി കുഞ്ഞിരാമൻ അദ്ദേഹം തീർത്ത ഒരു ശില്പം തന്നെയാണ് ഈ ഒരു ശംഖം. നമ്മുടെ ശംഖുമുഖത്ത് ആ ഒരു അതിനെന്താ പറയുക മത്സ്യകന്യക, ആ മത്സ്യകന്യക ചെയ്ത അദ്ദേഹം തന്നെയാണ് വേളിയിൽ ഈ ഒരു ശംഖം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വേളിയിൽ കോളേജ് ടൈമിലും സ്കൂൾ ടൈമിലും ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ക്ലാസ് ബങ്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അല്ലാതെ എനിക്ക് SSLC കഴിഞ്ഞ ലാസ്റ്റ് ഡേ ഞാനും ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നായിരുന്നു വേളി. പിന്നെ ശംഖുമുഖം പോയി, എന്നിട്ട് നമ്മുടെ രാജധാനിയിൽ പോയി ബൊഫേ ലഞ്ചൊക്കെ കഴിച്ചു. അതൊക്കെ ഓർമ്മയിലായിരുന്നു. വീക്കെൻഡ്സ് എന്തായാലും നമുക്ക് ഇറങ്ങാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലൊക്കേഷൻ ഏതെങ്കിലും ഒരു ബീച്ച് ആയിരിക്കും, അല്ലെങ്കിൽ വേളിയിൽ നമ്മൾ വന്നിട്ടുണ്ട്. ക്ലാസ് ബങ്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ 6 പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. 3 പേരുണ്ടായിരുന്നു. അങ്ങനെ 3 പേരുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല രസമുള്ള അന്നേരമൊക്കെ നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ഇവിടെ കൂടുതലും കപ്പിൾസ് ആയിരിക്കും. നമ്മൾ പെണ്ണുങ്ങളുടെ ഗ്രൂപ്പാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും കുറ്റം പറഞ്ഞ് നടക്കുമായിരുന്നു. നമ്മുടെ ട്രെയിൻ എത്തി. നേരത്തെ പറഞ്ഞു ഇവിടെ സവാരിക്ക് പോയി. നമുക്ക് ആ സവാരി കയറണം ഗൈസ്. നമ്മുടെ ട്രെയിനിൻ്റെ ഒരു ബാക്ക് സൈഡ് കാണാം. നമ്മളെ തിരുവനന്തപുരംകാരുടെ ഒരു അഭിമാനമായ ട്രെയിനാണിത്. അതിൽ കയറാൻ പറ്റുമോ നോക്കണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് 2-3 സെൽഫി എടുത്തിട്ട് പോവാം. നമ്മുടെ ട്രെയിൻ പോകുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ ലോക്കോ പൈലറ്റൊക്കെ ഉണ്ട്. അടിപൊളി ഫ്രെയിമാണ്. നമ്മുടെ വേളിയിലെ ആ ഒരു ശംഖിൻ്റെ ശില്പവും നമ്മുടെ ട്രെയിനും ബാക്ക്ഗ്രൗണ്ടിൽ. അടിപൊളി. തിരുവനന്തപുരംകാർക്ക് അഭിമാനമായൊരു ഫ്രെയിമാണ് ഗൈസ് ഇത്. സൂപ്പർ. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിനിൽ കയറണം. എങ്ങനെ കയറുന്നതെന്നൊക്കെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് പറഞ്ഞുതരാം. പോകുന്നു. പിള്ളേർ മാത്രമല്ല വലിയ ആളുകൾക്കും കയറാമെന്ന് നമ്മുടെ അവിടെ ഇരുന്നൊരു ചേച്ചി കൺഫേം ചെയ്തായിരുന്നു. നമുക്കതേ ഇവിടെ മിൽമയുടെ ഒരു കൗണ്ടർ കാണാം. മിൽമ ഐസ്ക്രീം എല്ലാം കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അതെ ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അടിപൊളി. നമ്മളിന്ന് മൊത്തം ഇവിടെ നിൽക്കും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ. ടിക്കറ്റ് കിട്ടുമോ ഇല്ലയെന്ന് ഉറപ്പില്ല. കാരണം 6 മണി വരെ ടിക്കറ്റ് ഉള്ളൂ. ഇത് 5:30-ക്കുള്ള ബാച്ചാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. നമ്മുടെ KTDCയുടെ റെസ്റ്റോറൻറ്റ് ഇവിടെ കാണാം.
അതാ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെയും വേളിയുടെയൊക്കെ അഭിമാനമായ ഒരു ടോയ് ട്രെയിൻ പോകുന്നു. അതാ നമ്മുടെ ടോയ് ട്രെയിൻ പോകുന്നു. അടിപൊളി. ഇതേ ഇവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പോലെ ചുവപ്പ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര ടൈറ്റ്ലി പാക്ഡ് ആയിട്ടാണ് പോകുന്നത്. ഇവിടെ റെയിൽവേ ഗേറ്റ് പോലെ ക്രോസിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ട്രെയിൻ പോകാൻ നേരത്ത് അടഞ്ഞു കിടക്കും. ട്രെയിൻ പോകാൻ നേരത്ത് തുറക്കും, അല്ലാത്തപ്പോൾ അടഞ്ഞു കിടക്കും. ഞങ്ങൾ പണ്ട് ഇവിടെയൊക്കെ ഒന്ന് ഇരിക്കാറുള്ള സ്ഥലമാണ്. പണ്ട് ഇത്രയും ക്ലീൻ അല്ലായിരുന്നു, പക്ഷേ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവര് ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്തു. ഫ്രണ്ടും മൊത്തത്തിൽ ബിൽഡിങ്സ് ഒക്കെ മാറ്റി. ഈ ട്രെയിനിന്റെ ഒരു സ്ട്രക്ചർ തന്നെ എനിക്ക് തോന്നുന്നു റെയിൽവേ ട്രാക്കിന് ചുറ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ മാറ്റി എല്ലാം ഒന്ന് പുതുക്കി റെഡിയാക്കി. മൊത്തത്തിലൊരു പുതിയൊരു വേളി, പുതിയൊരു സംഭവം പോലെ. അടിപൊളി. പണ്ട് കണ്ട പോലെ അല്ല. നമ്മൾ വന്നപ്പോഴത്തേക്കും ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ പണിയൊക്കെ നടക്കുകയായിരുന്നു ഈ ട്രാക്കിന്. നമ്മൾ ആലോചിക്കുന്നത് ഇങ്ങനെ റൗണ്ട് ആയിട്ട് കുഴിച്ചിട്ടേക്കുന്നത് എന്തിനാണ്. അന്ന് ഈ ട്രെയിനിന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതേ നമുക്കിവിടെ കാണാം എമ്പനാട് ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ഈ സൈഡിൽ ഫുള്ള് ബോട്ടുകളാണ്. ഇതേ നമുക്ക് ബോട്ടിങ്ങിന് പോകാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കാത്തു നിൽക്കുന്ന ആളുകളെ കാണാം. നമുക്ക് പിന്നെ ഇതൊന്നും പുത്തരിയല്ല. നിങ്ങൾക്കറിയാം, നമ്മൾ കന്യാകുമാരി പോയി കടലിൽ ബോട്ടിങ് ചെയ്തവരാണ്. അതുകൊണ്ട് നമുക്കിതൊന്നും പുത്തരിയല്ല. അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. പിന്നെ സ്പീഡ് ബോട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പെഡൽ ബോട്ടൊന്നുമില്ല. അതേ ഇത് പെഡൽ ബോട്ടല്ല, ഇത് മോട്ടറുള്ളത്. ആ പെഡൽ ബോട്ട് കാണുന്നില്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ സ്പീഡ് ബോട്ട് മാത്രമേ ഉള്ളൂന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ നമ്മൾ അതെടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വേളിയുടെ ഒരു 180 ഡിഗ്രി വ്യൂ. ഇതാണ് നമ്മുടെ ബീച്ചിലേക്ക് പോകുന്ന വഴി. ഇത് നേരെ നടന്നു കഴിഞ്ഞാൽ ബീച്ചിലെത്തും. നമ്മൾ എന്തായാലും നമുക്ക് ട്രെയിൻ പിടിക്കാൻ പറ്റുമെന്ന് ലാസ്റ്റ് ഒന്നുകൂടെ പോയി ചോദിച്ചു നോക്കാം. ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. നമ്മുടെ ചേട്ടൻ ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്ലൈറ്റ് പോകുന്നതാണ് നമ്മുടെ എയർ ഇന്ത്യ. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതാണ്. നമ്മളാണ് നമ്മുടെ ട്രെയിൻ. ഇവിടെ അത്യാവശ്യം ആളുകൾ കയറുന്നതാണ് നമ്മൾ ബാക്കിൽ കാണുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കയറാനുള്ള അവസരം കിട്ടിയില്ല. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ കൂടുതലും പിള്ളേരെയൊക്കെ കൊണ്ടാണ് എല്ലാവരും കയറുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക്. പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ചെറിയൊരു ശില്പം പോലത്തെ സംഭവമുണ്ട്. വേളിയിലെ ട്രെയിൻ പോകുന്നത് നമ്മൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയാണ്. അപ്പം നമുക്ക് ട്രെയിൻ പോകുന്നതാണ്, കണ്ടില്ലേ, ചെറുതായിട്ട് അനങ്ങുന്നതാണ്. അതിങ്ങനെ കറങ്ങി വരും. കറങ്ങി ആ ഒരു നമ്മുടെ ശംഖിനെ ചുറ്റി വരും. ശംഖിനെ ചുറ്റി നമ്മുടെ സ്റ്റേഷനിൽ വരും. സ്റ്റേഷൻ ആ കാണുന്നതാണ് സ്റ്റേഷൻ, ആ പച്ച കളർ. നമുക്ക് എന്തായാലും ആ ഒരു ബീച്ച് വ്യൂവിലേക്ക് നടന്നു നോക്കാം. എന്താണ് ബീച്ചിൽ മാറിയിട്ടുള്ളത് നമുക്കറിയണമല്ലോ. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വേളി പഴയ വേളിയല്ല, സംഭവം അടിപൊളിയാണ്. ആകെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്. നമ്മൾ മുമ്പ് വന്ന് കണ്ടിട്ടുള്ള വേളിയല്ല ഇത്. മൊത്തത്തിൽ ഇവിടെയും ഒരു പുതിയൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ വന്നിട്ടുണ്ട്. ഒരു ചിൽഡ്രൻസ് ഏരിയ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി, സംഭവം അടിപൊളിയാക്കി. നമ്മുടെ ട്രാക്കൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അടിപൊളി സൺസെറ്റ് വ്യൂ കാണാം. ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. ഫ്ലോട്ടില്ല എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇടയ്ക്ക് മുങ്ങിപ്പോയായിരുന്നു. അതെ, KTDC വേറെന്തോ ആയിരുന്നു. ഇത് ആക്ച്വലി ഇടയ്ക്ക് മുങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഭയങ്കര ന്യൂസിലൊക്കെ വന്നായിരുന്നു ഈ സംഭവം. ഇവരിത് റെനോവേറ്റ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഫ്ലോട്ടിംഗ് വില്ല പോലെ തന്നെ ഉണ്ട്. അതാണ് ഫ്ലോട്ടില്ല എന്ന് പേരിട്ടത്. സംഭവം ക്ലോസ്ഡ് ആണ് ഗൈസ്. ഇവിടെ കയറി ചായ കുടിക്കാന്നൊക്കെ നമ്മുടെ അമ്മയുടെ സ്വപ്നം കണ്ടെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി ഇത് ക്ലോസ്ഡ് ആണ്. ഫ്ലോട്ടിംഗ് ഞാൻ ഒരു തവണ എന്തോ കയറിയിട്ടുണ്ട് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ. ഇതാണ് അപ്പോൾ നമ്മുടെ പുതിയ വേളിയിലുള്ള ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. നേരത്തെ ഒന്ന് മുങ്ങിപ്പോയെങ്കിലും ഇത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര പുതിയ ഒരു കറക്റ്റ് ഒരു വില്ല സ്റ്റൈലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഒരു പരമ്പരാഗതമായ വീട് അല്ലെങ്കിൽ ഒരു തറവാട് സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. അടിപൊളി സംഭവം. നമ്മൾ ട്രെയിനിൽ കയറാത്തതിന് 2 കാര്യങ്ങളുണ്ട്. മിനിയേച്ചർ ട്രെയിനിൽ കയറാത്തതിന് 2 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അത് പിള്ളേർക്കുള്ളതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതിൽ കയറണമെന്നുള്ളവർ ഒരു 6 മണി 5 മണിക്കൊക്കെ വന്ന് ടിക്കറ്റ് എടുക്കുക. 5:30 5:45 ലാസ്റ്റ് ട്രെയിൻ. 15 മിനിറ്റാണ് എടുക്കുന്നത് കറങ്ങി വരാനായിട്ട്. അപ്പോൾ ഒരു 5:30 എടുത്ത് 5 മണിക്കൊക്കെ വന്നിട്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കയറാം. ഇതേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഒരു കമൻറ്റ് കണ്ടായിരുന്നു നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ, വേളി നിന്നാലും കാണാൻ പറ്റുമെന്ന്. ഞങ്ങൾ ഇത്രയും അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ്. വേളി വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ക്ലിയർ ആയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ട്രെയിനിൻ്റെ കാര്യം. ട്രെയിൻ വരുന്നു, കറങ്ങി. അപ്പോൾ ഈ പാലത്തിലൂടെയൊക്കെ കയറി കറങ്ങി അവിടെ ഫുള്ള് കറങ്ങിയാണ് വരുന്നത്. അത്യാവശ്യം 15 മിനിറ്റുള്ള ഒരു ജേണി ഉണ്ട്. അഡൾട്ടിൻ്റെ ടിക്കറ്റിന് 50 രൂപയാണ് ഒരാൾക്ക്. എനിക്ക് തോന്നുന്നു പിള്ളേരുടെ ടിക്കറ്റിന് 20 രൂപ മറ്റോ ആണ്. കറക്റ്റ് ഓർക്കുന്നില്ല, 20 ആണെന്ന് തോന്നുന്നു. അത് തിരിച്ചു പോവാണ്.
ലാസ്റ്റ് റൗണ്ടാണ്. ട്രെയിൻ നമ്മൾ ഓരോ ജേർണി ഇപ്പം അവർക്ക് 15 മിനിറ്റ്സ് ഇടവിട്ട് ഓരോ റൈഡ് ഉണ്ട് ഈ റൗണ്ട് അടി. അപ്പം ഓരോ റൈഡിൻ്റെ ഇടയിൽ അവർ സാനിറ്റൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പാസഞ്ചേഴ്സിനൊക്കെ സാനിറ്റൈസർ കൊടുക്കുന്നുണ്ട് കയ്യിൽ. അപ്പം വലിയ കുഴപ്പമില്ലെങ്കിലും സോഷ്യൽ ഡിസ്റ്റൻസിങ് ആയിട്ട് നിർത്താൻ പറ്റത്തില്ല. 4 ബോഗിയുള്ളതിനകത്ത്. അപ്പം അത്രയും സ്പേസ് കുറവാണ്. ആൾക്കാർ ഭയങ്കര ടൈറ്റ്ലി പാക്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അവർ മാക്സിമം ട്രൈ ചെയ്യുന്നത് സാനിറ്റൈസേഷൻ ആണ്. അതെ, സാനിറ്റൈസിങ് പ്രോപ്പറായിട്ട് കോവിഡ് ഗൈഡ് ലൈൻസ് ഒക്കെ ഒരുവിധം എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്ന് പറയുന്നത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. നമ്മൾ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഇത് ഓപ്പൺ അല്ല. ഓപ്പൺ ആയിരുന്നെങ്കിൽ നമ്മൾ കയറി ഒരു ചായ കുടിക്കാൻ പ്ലാൻ ഇട്ടതായിരുന്നു. എന്തായാലും നമുക്ക് ബീച്ച് വ്യൂവും കൂടെ കണ്ടു നോക്കാം എങ്ങനെയാണ്. പണ്ട് നമ്മൾ വന്നപ്പം ബീച്ചിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതുപോലത്തെ ഇപ്പോൾ ഉള്ള പോലത്തെ ഒരു ബ്രിഡ്ജ് തന്നെയായിരുന്നു. പക്ഷെ അത് പൊട്ടിപ്പൊളിഞ്ഞൊരു ബ്രിഡ്ജ്. അതെ, ഭയങ്കര ഡാമേജ് ആയ ബ്രിഡ്ജ് ആയിരുന്നു. റെനോവേറ്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചു. അതെ, അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ മണലായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഫുൾ മണലാണ്. ഒരുമാതിരി എന്താ പറയാ, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ കോൺക്രീറ്റ് ചെയ്ത്. എനിക്ക് തോന്നുന്നു അവിടെ കുറെ ഷോപ്സും ഒക്കെ അവർ പുതിയതായിട്ട് വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് തോന്നുന്നു. ബ്രിഡ്ജിൻ്റെ കാര്യമാണ് അമല പറഞ്ഞത്. നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് നടന്ന ഈ ബ്രിഡ്ജായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര റെനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു റെയിൽ ബ്രിഡ്ജും പാരലലി പണിഞ്ഞിട്ടുണ്ട്. നമ്മൾ അമലയെ വിട്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ടേൺ സ്റ്റേഴ്സ് ഉണ്ട്. ഇത് പണ്ടേ ഈ സംഭവം ഉണ്ട് കേട്ടോ. വേളി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നുകൊണ്ട് നമ്മുടെ സൺസെറ്റ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വേളി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ബാക്കിൽ നമുക്ക് റെയിൽവേ ട്രാക്ക് കാണാം. അവരൊരു ബ്രിഡ്ജ് കെട്ടിയതാണ്. നേരത്തെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതിൻ്റെ പണി നടക്കുമായിരുന്നു. ഇതേ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, സൺസെറ്റ്, നമ്മൾ മാത്രമുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അടിപൊളി. ഇതേ സ്പീഡ് ബോട്ട് പോകുന്നു. സ്പീഡ് ബോട്ട് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ സ്പീഡ് ബോട്ട്. 2 പേർക്ക് 1000 രൂപയാണ്. നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഈ ഓറഞ്ച് സംഭവത്തിലാണ് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? ഈ സംഭവമാണ് ഫ്ലോട്ട് ചെയ്യുന്നത്. അത് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് ഇതിൻ്റെ പുറത്ത് ഈ തടിപ്പാലം വെച്ച് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. റെസ്റ്റോറൻറ്റ് പോലത്തെ സംഭവമാണോ എന്നറിയില്ല. ഒരു ഹട്ട് പോലെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഫൈറ്റർ ജെറ്റ് ഇവിടെ കിടപ്പുണ്ട്. അതും കൂടെ കാണിച്ചു തരാം. കുറേ പിള്ളേർ എൻ്റെ വിങ്സിലൊക്കെ കയറിയിരിക്കും, കളിക്കുന്നുണ്ട്. നമുക്ക് മോഡൽ നോക്കിക്കളയാം. HPT 32 ദീപക് ലാമ്പ് ഇൻ സാൻസ്ക്രിറ്റ്. ദീപക് എന്ന് പറഞ്ഞാൽ ലാമ്പ് എന്നാണ് അർത്ഥം സംസ്കൃതത്തിൽ. ഇന്ത്യൻ പ്രൊപ്പല്ലർ ഡ്രിവൺ പ്രൈമറി ട്രെയിനർ എയർക്രാഫ്റ്റ്. ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റാണ് സംഭവം. അതെ, ട്രെയിനിങ്ങിന് എടുക്കുന്നതാണ്. ഇവിടെ ഒരു പ്രൊപ്പല്ലറുണ്ട്. പ്രൊപ്പല്ലർ ഡ്രിവൺ എന്നാണ് എഴുതിയിരിക്കുന്നതിന്. ഈ സംഭവമാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ട്രെയിനർ എയർക്രാഫ്റ്റ്. അടിപൊളിയായിട്ടില്ലേ? ഇതേ നമ്മുടെ പ്രൊപ്പല്ലർ കാണാം. ശരിക്കും ഒന്ന് തൊട്ട് നോക്കാം അല്ലേ? ഇവിടെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല. കറങ്ങാത്ത പ്രൊപ്പല്ലറാണ്. ഇതിൻ്റെ ആ ഒരു എൻജിനൊക്കെ ഇവിടെ വെച്ചേക്കുന്നു. അപ്പോൾ ഇതാണ് കറങ്ങുന്നു സംഭവം. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ട്രെയിനർ ജെറ്റിൻ്റെ ബാക്കിൽ നിർത്തി നമ്മളിങ്ങനെ നല്ല ഫ്രെയിമല്ലേ. അപ്പുറത്ത് സൺസെറ്റാണ്. അതാണ് ഈ ഒരു ഓറഞ്ച് കളർ ലൈറ്റ് അടിക്കുന്നത് നമ്മുടെ ദേഹത്ത്. എന്തായാലും ബീച്ച് വ്യൂ കൂടെ കാണിച്ചു തരാം. ക്ലോസിംഗ് ടൈം 6 മണിയെന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഓടിപ്പോയി നോക്കാം ബീച്ചിലേക്ക്. ഇവിടെ ഇങ്ങനെ കുറേ ഹട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നറിയില്ല. ഏതെങ്കിലും സെക്യൂരിറ്റി ചേട്ടന്മാരെ കണ്ടിരുന്നേ ചോദിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ആരുമില്ല. ഇപ്പോൾ ഇവിടെ ഫുള്ള് സിമെൻ്റ് ഏരിയ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ആ സൈഡും ഈ സൈഡും ഒക്കെ കടകളാണ്. ഐസ്ക്രീം, ചെറിയ ചെറിയ ഗെയിംസ്, പിന്നെ കുറേ ഷോപ്പ്. അതെ. അപ്പോൾ ഇത്രയും ഏരിയ ഇവർ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്. മണ്ണ് ചവിട്ടി പോകണ്ട. ഇനി അങ്ങോട്ട് മണ്ണാണ്. കടകളൊക്കെ എവിടെയാണ്? ഐസ്ക്രീം കടകൾ കാണാം. ചെറിയ ചെറിയ കടകളാണ് ഈ സൈഡ് ആ സൈഡൊക്കെ. നമുക്കിത് ഇവിടെ ഒരു തത്തയെ കാണാം. ഉണ്ടല്ലേ? തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിക്കുന്ന പരിപാടിയാണ്. ചീട്ടെടുക്കണ്ട, വെറുതെ വന്നോ? അയ്യോ, ഭാഗ്യമൊന്നും ഇല്ല ചേട്ടാ. നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തത്തയെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ചീട്ടെടുക്കുന്നില്ല. സൺ ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഗൈസ്, സോറി. പക്ഷെ ആ ഒരു എൻഡിങ് ഫേസ് കാണാം. ഇതേ ഇവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ട്. പക്ഷേ നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നില്ല ഗൈസ്. നമ്മൾ കാശ്മീർ പഹൽഗം പോയിട്ട് പോലും ഹോഴ്സ് റൈഡ് എടുത്തില്ല. അതെ, ഹോഴ്സ് റൈഡ് എടുത്തില്ല, താല്പര്യമില്ല. നമുക്കിവിടെ ഒരു ചോപ്പർ പോകുന്നതാണ്. ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വേളിയിലേക്ക്. ഇതിൻ്റെ അവസാനമാണിത്. നമ്മളത് വേളി ബീച്ചെത്തി. ഞങ്ങൾ നടന്നു വന്ന് വേളി ബീച്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കണ്ടു. മറ്റേ ബോൾ എറിഞ്ഞ ഞങ്ങൾ പണ്ടോടെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെയ്യുന്നതാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വീഡിയോ ചെയ്യാൻ വന്നപ്പോഴത്തേനും അതും ചെയ്തിട്ടുണ്ട്. അതെ, 3 ബോൾ എറിയാൻ പറ്റും. 20 രൂപയാണ് ചാർജ്. എല്ലാ കപ്പും എറിഞ്ഞ് വീഴ്ത്തി കഴിഞ്ഞാൽ എന്തോ ചെറിയ ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവർക്കൊരു സഹായവും പിന്നെ നമുക്കൊരു ഫണ്ണും. അപ്പോൾ എന്തായാലും നമുക്കത് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കും.
അപ്പോൾ സൺസെറ്റ് വ്യൂ കാണിച്ചു തരാം. അതെ, സൺസെറ്റായി. ദേ സൂര്യനുണ്ടോ, റൗണ്ടായിട്ട് കാണാം, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കാണാം. അടിപൊളി ഒരു സൺസെറ്റ് വ്യൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേളി ബീച്ച്. നമ്മൾ 360 ഡിഗ്രി വ്യൂ കാണിച്ചു തരാം. അടിപൊളിയല്ലേ? ചെറിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചവറുണ്ട്. ഇവിടെ കുറച്ച് ചവറൊക്കെ ഇടുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഫുള്ള് പ്ലാസ്റ്റിക് ഇങ്ങനെ മലിനമായിട്ട് കിടക്കുകയാണ്. ആ ഏരിയ അവിടെയൊക്കെ ഇങ്ങനെ ചവറ് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നോട്ട് ദ ക്ലീനസ്റ്റ് ഓഫ് ബീച്ചസ്. അതേ ഇവിടെ ഒരു സ്നിക്കറിൻ്റെ കവർ ആരോ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു നമ്മൾ ഒരു വീക്കെൻഡ് ഗെറ്റ് അല്ലെങ്കിൽ വീക്കെൻഡ് ഔട്ടിങ്ങിന് വരാൻ പറ്റിയ സ്ഥലമാണ്. എസ്പെഷ്യലി പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിലൊക്കെ ഇരുന്ന് കളിച്ചിട്ട് ഈ ബീച്ചിൽ വന്ന് വെള്ളത്തിൽ കളിച്ചിട്ട് പോകാം. വെള്ളത്തിൽ ഇറങ്ങുമെന്ന് ഉറപ്പില്ല, കാരണം ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് വേസ്റ്റ് കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. പക്ഷേ ബീച്ച് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേളി ബീച്ച്. അടിപൊളി ഒരു കാഴ്ചയാണ്. കുറച്ചുകൂടെ വൃത്തിയായിരിക്കാമെന്ന് തോന്നി. ചവറൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ പറ്റി. ഒരുപാട് ആൾക്കാർ വരുന്ന ബീച്ചാണ്, അതുകൊണ്ടാവും. അതെ, ആളിന് ചവറ് വലിച്ചെറിയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ എന്തായാലും റെനോവേഷന് ശേഷം ആ ട്രെയിനിൽ കയറാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതാണ് പ്രശ്നം. അപ്പോൾ വരുന്നവർ ചവറ് വലിച്ചെറിയാതെ സൂക്ഷിക്കുക. സ്ഥലം ഇല്ലാത്തൊരു ഇതാണ്. അതെ അതെ, ഒരുപാട് സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് ബോക്സസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മള് അതെ അതെ, കോവളത്ത് പോയപ്പോഴത്തേക്കും ഡസ്റ്റ്ബിന്നും മറ്റേ വേസ്റ്റ് ബിന്നില്ല, നമ്മൾ കുറേ അലഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാണ് കളഞ്ഞു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഡസ്റ്റ്ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചവറ് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക, നമ്മുടെ ബീച്ച് ചീത്തയാക്കാതിരിക്കുക. നമുക്കിനി തിരിച്ചു പോയിട്ട് ഗെയിംസ് കളിക്കണം, ഐസ്ക്രീം കഴിക്കണം. കുറേ പരിപാടികളുണ്ട്. നമുക്ക് ശങ്കിൻ്റെ അവിടെ പോയി വൈൻഡപ്പ് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതെ അതെ അതെ, സൺസെറ്റ് വ്യൂ. അപ്പോൾ ഇതാണ് സൂര്യൻ ഏതാണ്ട് മാഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. സൂര്യൻ ഇന്നത്തേക്ക് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വേളി ബീച്ച് വരുന്നെങ്കിൽ സൺസെറ്റ് മിസ്സാക്കരുത്, അടിപൊളിയാണ്. അങ്ങറ്റം വരെ ഷോറാണ്, കുറേ അങ്ങറ്റം വരെ ഷോറാണ്. ഇങ്ങനെ ഷോറാണ്, കണ്ടില്ലേ, അങ്ങറ്റം വരെ. ഇത് ശംഖുമോ മീറ്റ് ചെയ്യോ? ഇത് ശംഖുമോ മീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെറിയ കൺഫ്യൂഷനാണ്. അറിയാവുന്നവർ പറയുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ അന്ന് അവിടെ പോയിരുന്നത്, അവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് പോലെയൊക്കെ ഉണ്ട് ആ സൈഡിൽ. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു അന്ന്. അതിലും തിരിച്ച് നടക്കാം, ഗെയിം കളിക്കണം, ചായ കുടിക്കാൻ പറ്റുമെങ്കിൽ ചായ കുടിക്കണം, ഐസ്ക്രീം കഴിക്കാൻ പറ്റുമെങ്കിൽ ഐസ്ക്രീം കഴിക്കണം. ഇതൊക്കെ പരിപാടികളാണ്. അപ്പോൾ എന്തായാലും തിരിച്ചു പോവാം. ഹായ് ഗേസ്, അപ്പോൾ നമ്മൾ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവാണ്. 20 രൂപയ്ക്ക് 3 ബോൾ കിട്ടും. ഈ ബോൾ വെച്ച് നമ്മൾ ആ ഗ്ലാസ് എത്ര എറിഞ്ഞ് വീഴ്ത്തണം. 10 ഗ്ലാസ് പോയാൽ 100 രൂപ സമ്മാനം, 9 ഗ്ലാസ് പോയാൽ 50 രൂപ സമ്മാനം, 5 തൊട്ട് 8 ഗ്ലാസ് ആണെങ്കിൽ 10 രൂപ സമ്മാനം. നമുക്ക് എറിഞ്ഞു നോക്കാം. നമുക്ക് അടുത്ത അമലയെ കൊണ്ട് കളിപ്പിക്കാം. നമ്മളടുത്ത് അമലയെ കൊണ്ട് എറിയിപ്പിക്കാൻ പോവാണ്. അമല എത്ര ഗ്ലാസ് എറിഞ്ഞിടും നമുക്ക് നോക്കാം. 4 വേളൂ. ഞങ്ങൾ 40 രൂപ സക്സസ്ഫുള്ളി പൊട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഗെയിം നിർത്തിയിരിക്കുകയാണ് ഗൈസ്. അതെ, 4 ഗെയിം. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ വരുമ്പോൾ കളിക്കുന്നതാണ്. ക്ലാസ്സൊന്നും വീണിട്ടുമില്ല, കാശ് കിട്ടിയിട്ടുമില്ല. പക്ഷെ ഒരു തമാശയ്ക്ക് കളിക്കുന്നതാണ്. പിന്നെ ഇവരുടെയൊക്കെ ഒരു ജീവിതം തന്നെ ഇങ്ങനത്തെ ഇതൊക്കെ അല്ലേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കാണിച്ചായിരുന്നു. ഇത് കടകളാണ്, തുറന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചായിരുന്നു, തുറന്നിട്ടില്ല. അപ്പോൾ തുറക്കുമ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് ഷോപ്സ് ആയിരിക്കും. ഈ സംഭവങ്ങളിലൊക്കെ ഓരോ കടകൾ കാണും. എനിക്കൊന്ന് ഈ ചില്ലിലൂടെ സാധനങ്ങൾ വിൽക്കും. ഇതേ നമ്മുടെ വേളിയുടെ നൈറ്റ് വ്യൂ ആണ്. ഇവിടെ പുതിയ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. സംഭവം അടിപൊളി. രാത്രിയായാലും ആരും ഇരുട്ടത്തായി പോവില്ല. ഇവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആ വേ മൊത്തം ലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ ക്രോസിംഗ് ആണ്. ഇതേ ഒരു ബ്രിഡ്ജാണ് സംഭവം. ഈ വഴി അതെ അതെ, ഒരു രക്ഷയില്ല. കട്ട വേറെ ലെവൽ. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ആക്ച്വലി വരുന്നതിന് മുമ്പ് പുതുമ ഉണ്ടാവുമെന്ന് വേളിക്ക്. അതെ അതെ, ഇപ്പോൾ ശരിക്കും പെർഫെക്റ്റ് ടൂറിസ്റ്റ് വില്ലേജ് ആണ്. ഞങ്ങൾ പലപ്പോഴും വന്നിട്ട് കുറച്ച് ഡിസപ്പോയിൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ സംഭവം ഇപ്പോൾ അടിപൊളി ക്ലാസ്സാണ്. KTDC റെസ്റ്റോറൻറ്റ് അടച്ചില്ലെങ്കിൽ നമുക്ക് ചായ കുടിക്കാം. വേളി മിനിയേച്ചർ റെയിൽവേ, ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇതേ നമ്മുടെ ട്രെയിൻ ക്ലോസ് ചെയ്തിട്ടേക്കാണ്, ഗേറ്റൊക്കെ ട്രെയിൻ ഒതുക്കി ഇട്ടേക്കാണ്. അതേ റേറ്റ് എഴുതിയിട്ടുണ്ട്. 50 രൂപ അഡൾട്ട്, ചൈൽഡ് 30 രൂപ, 11 ഇയേഴ്സ് ആൻഡ് എബോവ്. ശരിക്കും ഇത് വന്ന സമയത്ത് ട്രോളിയായിരുന്നു, ട്രിവാൻഡ്രം മെട്രോ എന്നൊക്കെ പറഞ്ഞ് ട്രോളിയായിരുന്നു നമ്മുടെ മിനിയേച്ചർ ട്രെയിനിന്. അത് മെട്രോയ്ക്ക് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു, നമ്മൾ ഐസ്ക്രീം കഴിച്ചു.
ഇവിടെ നിന്ന് ഇറക്കി തുടങ്ങിയ ആളുകളെയൊക്കെ 7 മണിക്കാണ് എല്ലാവരെയും പുറത്തിറക്കുന്ന സമയം. 6 മണിയാണ് ലാസ്റ്റ് എൻട്രി ടൈം. 7 മണിക്ക് അതെ റോസ് മിൽക്ക് വാങ്ങിച്ച്. മിൽമയുടെ കട ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അത് ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു. പ്രോപ്പർ വേസ്റ്റ് ഡിസ്പോസലിന് ഇവർ ബിന്നുകൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അധികം വേസ്റ്റ് ഒന്നും കാണാനില്ല. ഇറങ്ങുകയാണ്. ഇതാണ് നൈറ്റ് വ്യൂ കേട്ടോ. ശരിക്കും വേളിയാണെന്ന് നമുക്ക് തോന്നത്തില്ല. ഏതാണ്ട് ഒരു ഡൽഹിയൊക്കെ പോയ ലുക്കാണ്. നമ്മുടെ ഒരു ടിപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പ്രോപ്പർ വേസ്റ്റ് ഡിസ്പോസലുണ്ട്, ഡസ്റ്റ് ബിൻസ് ഉണ്ട്. ഭയങ്കര നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും വേസ്റ്റ് കറക്റ്റായിട്ട് അവിടെ കൊണ്ടിടുക. ഈ പുള്ളി വിസിലടിക്കുന്ന എല്ലാവരെയും ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ്. സമയം കറക്റ്റ് 6:58. 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഇതേ നമ്മുടെ എക്സിറ്റ്. ഇതാണ് നമ്മുടെ എൻട്രി എക്സിറ്റും ഒക്കെ കണ്ടില്ലേ, ഫുള്ള് കട്ട ലുക്കിലാണ്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ലൈറ്റ് ചെയ്ത് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ദിസ് ഈസ് ദ എൻട്രൻസ്. അതെ, അപ്പോൾ ഇതാണ് ലുക്ക്. കണ്ടില്ലേ, ഇത് വേളിയാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ടു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതെ, വേറൊരു സ്ഥലം പോലെ ഉണ്ട്. ട്രിവാൻഡ്രത്ത് വേളി ഇത്രയ്ക്ക് പുതുമയാക്കി മോടി പിടിപ്പിച്ചു എന്ന് അറിഞ്ഞില്ല. പക്ഷെ സംഭവം അടിപൊളി. എന്തായാലും എല്ലാവരും വന്ന് കാണാം. ഒരുപാട് വന്നപ്പോൾ ഭയങ്കരമായിട്ട് അതിശയിച്ചു പോയി. ഒരുപാട് പുതുമകളുണ്ട് ഇവിടെ ഇപ്പോഴത്തെ വേളിക്ക്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം. എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ട് വരുമ്പോഴും നല്ല തിരക്കായിരുന്നു, അതിനേക്കാളും തിരക്കാണ് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ഈ മിനിയേച്ചർ ട്രെയിൻ ഭയങ്കര ഒരു ഹൈലൈറ്റ് ആണ്. അതിന്റെ ഭയങ്കര ഹിറ്റ് ആവുകയും ചെയ്തു. അതിൽ കയറാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ എല്ലാരും വന്ന് കാണണം. കിഡിലനാക്കിയിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. പണ്ട് നമ്മൾ വന്നിരുന്നപ്പോൾ ഇവിടെ പണി നടക്കായിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായില്ല, നമ്മളാർക്കും ചോദിക്കാനും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര കിടിലനാക്കിയിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക. അതുപോലെ ആ ട്രെയിനും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഫുള്ള് ഈ വേളി ഫുള്ള് ഇങ്ങനെ കറങ്ങി വരും. ആ ഒരു നമ്മൾ ആ ബീച്ചിലേക്ക് നടക്കുന്ന ആ ഒരു ഏരിയയിൽ പോയിട്ടാണ് കറങ്ങി നമ്മുടെ പാലത്തിലൂടെയൊക്കെ കയറി തിരിച്ചിങ്ങനെ കറങ്ങി ഇതിന് ചുറ്റും ഈ അപ്പർ സൈഡിൽ കൂടെ കറങ്ങി ഇങ്ങനെ കറങ്ങിപ്പോവും. അതാണ് സ്റ്റാർട്ടിങ്. കറങ്ങി തിരിച്ച് അതിലേക്കൂടെ വരും. എന്തായാലും ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ വന്ന് കാണുക. പഴയ വേളിയല്ല, ഞാൻ കുറേ തവണയായിട്ട് പറയുന്നു, പക്ഷേ ഉള്ള കാര്യമാണ്. പഴയതല്ല, ഭയങ്കര പുതുമയുള്ളതും ഒരു പുതിയ മുഖമായിട്ടുള്ളൊരു ഇതാണ് ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതെ, പുതിയ മുഖമാണ്. വേലിയുടെ ഒരു പുതിയ മുഖമാണ് ഗവൺമെന്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരും പുറത്തുള്ളവരും ഒക്കെ വന്ന് കാണുക. ശരിക്കും ഡെഫിനറ്റ്ലി ഇപ്പോൾ ഒരു പ്ലേസസ് ടു വിസിറ്റ് ഇൻ ട്രിവാൻഡ്രം ആണ് ബെസ്റ്റ്. ശരിക്കും അമല നേരത്തെ പറഞ്ഞ പോലെ ഒരു ടൂറിസ്റ്റ് വില്ലേജ്, ഒരു പെർഫെക്റ്റ് ടൂറിസ്റ്റ് വില്ലേജ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേളിയുടെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സജഷൻസ് ഒക്കെ അറിയിക്കുക. അതെ, സപ്പോർട്ട് ചെയ്യുക, സജഷൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ട്രിവാൻഡ്രത്തെ കാഴ്ചകളും അല്ലാത്ത കാഴ്ചകളും ട്രാവൽ വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ഫ്രം വിശാഖ ആൻഡ് അമല. ബൈ.